കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലയിലെ ഏഴിമല നാവിക അക്കാദമി ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും സുസജ്ജമായ ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ നാവിക പരിശീലന കേന്ദ്രമാണ് കണ്ണൂർ ജില്ലയിലെ ഏഴിമല നാവിക അക്കാദമി. ഈ നാവിക അക്കാദമിയിലെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായിട്ട് ഇന്ത്യയുടെ പ്രഥമ പൗരൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് എത്തിയിരുന്നു. പക്ഷേ രാഷ്ട്രപതി എത്തിയതൊന്നും മുഖ്യമന്ത്രിക്കൊരു പ്രശ്നമേയല്ല. അദ്ദേഹം ഡൽഹിയിൽ പോളിറ്റ് ബ്യൂറോയ്ക്ക് പോയിരിക്കുകയായിരുന്നു. ഇതാണ് ഇപ്പോൾ വാർത്തയായിരിക്കുന്നത്. അദ്ദേഹം നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടതുകൊണ്ട് എത്താതിരുന്നു എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിക്കുന്നത്. പക്ഷേ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാതെ പോളിറ്റ് ബ്യൂറോ യോഗത്തിന് പോകുന്നതിന് ഒരു കുഴപ്പവുമില്ല. പക്ഷേ പ്രോട്ടോകോൾ പ്രകാരം മുഖ്യമന്ത്രി രാഷ്ട്രപതി ഒരു സംസ്ഥാനത്തെത്തിയാൽ അവിടുത്തെ മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ അദ്ദേഹം ചുമതലപ്പെടുത്തിയ മന്ത്രിമാർ എത്തി അദ്ദേഹത്തെ സ്വീകരിച്ച് അദ്ദേഹം പങ്കെടുക്കുന്ന ചടങ്ങുകളിലൊക്കെ ഒരു സാന്നിധ്യമായി മാറണം എന്നുള്ള ഒരു പ്രോട്ടോകോൾ അതിവിടെ നഗ്നമായി ലംഘിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയുടെ പ്രഥമ പൗരനായ രാഷ്ട്രപതിയെ അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്ത ഒരു നടപടിയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഏറ്റവും വലിയ കാര്യം, മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂർ ജില്ലക്കാരനാണ്, എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹത്തിൻ്റെ ജില്ലയിൽ തന്നെയാണ് ഈ നാവിക അക്കാദമി, ഏഴിമല നാവിക അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. പയ്യന്നൂരിന് സമീപമുള്ള ഏഴിമലയിലാണ് ഇത്. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ നടക്കുന്ന ഒരു പരിപാടിയിൽ, ഇത്രയും പ്രധാനപ്പെട്ടൊരു പരിപാടിയിൽ, രാഷ്ട്രപതി പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കാതെ പോളിറ്റ് ബ്യൂറോയ്ക്ക് പോകാൻ, അതും പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ എന്ത് തീരുമാനമെടുക്കാനാണ്? ഈ ശബരിമല വിധിയും അതുപോലെ അയോധ്യ വിധിയുമൊക്കെ പ്രതിപാദിച്ചുകൊണ്ട് സുപ്രീംകോടതിക്കെതിരെ ഘോരഘോരം വാദിക്കുന്ന പോളിറ്റ് ബ്യൂറോ യോഗമാണ്, അല്ലാതെ വലിയ വലിയ തീരുമാനങ്ങൾ എടുക്കാനുള്ള പോളിറ്റ് ബ്യൂറോ യോഗമൊന്നുമല്ലല്ലോ. അത് നമ്മൾ നേരത്തെ ഒരു ന്യൂസിൽ പറഞ്ഞതുപോലെ തന്നെ CPM പോളിറ്റ് ബ്യൂറോ, നാല് പേർ കൂടിയാൽ അവിടെ അവൈലബിൾ പോളിറ്റ് ബ്യൂറോ, ബൃന്ദാക്കാരാട്ടും പ്രകാശ് കാരാട്ടും ചേർന്നാൽ അവൈലബിൾ പോളിറ്റ് ബ്യൂറോ. അവർക്ക് എപ്പോഴും അവൈലബിൾ പോളിറ്റ് ബ്യൂറോ എന്ന് പറയുന്നത് എപ്പോഴും സാധ്യമാണ്. കാരണം ഭാര്യയും ഭർത്താവും ഒരു വീട്ടിലാണല്ലോ താമസം. ബൃന്ദാക്കാരാട്ടും പ്രകാശ് കാരാട്ടും ചേർന്നാൽ അവൈലബിൾ പോളിറ്റ് ബ്യൂറോയായി. ഇതിപ്പോൾ അവൈലബിൾ പോളിറ്റ് ബ്യൂറോ അല്ല, അല്ലാത്ത പോളിറ്റ് ബ്യൂറോ യോഗമാണ്. അത് ഡൽഹിയിൽ ചേർന്നാൽ പോളിറ്റ് ബ്യൂറോ, കൽക്കട്ടയിൽ ചേർന്നാൽ കേന്ദ്ര കമ്മിറ്റി, കേരളത്തിൽ ചേർന്നാൽ സംസ്ഥാന കമ്മിറ്റി, അങ്ങനെയുള്ളൂ. അതിന് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. പങ്കെടുക്കുന്ന ആളുകളൊക്കെ തന്നെ ഒരേ ആൾക്കാർ തന്നെയാണ്. അതവിടെ നിൽക്കട്ടെ. എന്നാലും രാഷ്ട്രപതി പങ്കെടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചടങ്ങിൽ, കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ ഒരു ചടങ്ങിൽ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പങ്കെടുത്തില്ല. അദ്ദേഹം വെറും മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ഒഴിവായി. സംസ്ഥാന സർക്കാരിൻ്റെ സാന്നിധ്യം ആ ചടങ്ങിൽ ഉണ്ടായില്ല എന്നുള്ളത് നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ വളരെ അപമാനകരമായ ഒരു കാര്യമാണ്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.